വലിയ ടഫ് ഇല്ലായിരുന്നു, വലിയ എളുപ്പമില്ല. അങ്ങനെ ക്ലാസ്സിന്റെ സമയം മാത്സ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ അതിനകത്ത് ഒരു ബോട്ട് ആൻഡ് സ്ട്രീമിന്റെ ഒരു ഭാഗമൊക്കെ കയറി വന്നിട്ടുണ്ട്. അത് സിലബസിൽ ഇല്ലാത്തതായിരുന്നു. കഴിഞ്ഞ ക്വസ്റ്റ്യൻ വർക്ക്ഔട്ട് ചെയ്തതുകൊണ്ട് പ്രതീക്ഷിച്ച ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നു. പ്രാവശ്യം ചോദിച്ചിരിക്കുന്ന നടിയുടെ പേരാണ്. കഴിഞ്ഞ പ്രാവശ്യം നടന്റെ ന്യൂയോർക്ക് ഫിലിം ഫെസ്റ്റിവൽ, ന്യൂയോർക്ക് ഫിലിം ഫെസ്റ്റിവൽ, അതെ ഓക്കെ ഓക്കെ. ആവർത്തനം തന്നെയായിരുന്നു. 90% ആവർത്തനമായിരുന്നു. ഇവിടെയൊക്കെ അങ്ങനെയൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിൽ എന്റെ ഒരു ആവറേജ് കട്ട് ഓഫ് 60 ആയിരിക്കും. കാരണം നേരത്തെ വന്നതൊക്കെ 55 ആയിരുന്നല്ലോ. നമസ്കാരം സുഹൃത്തുക്കളെ, ജി കെ ലവ്സിലേക്ക് സ്വാഗതം. ജി കെ ലവ്സിൽ നിന്ന് പൊന്നുസൂര്യ. അപ്പോൾ പി എസ് സി 10th ലെവൽ എക്സാമിന്റെ 1st ഘട്ടവും 2nd ഘട്ടവും കഴിഞ്ഞു. അപ്പോൾ 1st ഘട്ടം പാറ്റേനും 2nd ഘട്ടം പാറ്റേനും കണ്ടപ്പോൾ നമുക്ക് ഏകദേശം ഐഡിയ കിട്ടി. കാരണം 1st ഘട്ടത്തിന് തനി ആവർത്തനം തന്നെയായിരുന്നു 2nd ഘട്ടം എന്ന് പറയുന്നത്. ഇപ്പോൾ 3rd ഘട്ടം എക്സാം നടക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ പോലും നമുക്ക് എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ നമുക്ക് തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള ചോദ്യമായിരിക്കും. കഴിഞ്ഞ തവണ നമ്മൾ കണ്ട ചോദ്യം എന്താ, ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ്. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ രണ്ട് ചോദ്യങ്ങൾ അടുത്തടുത്ത് കിടക്കുമ്പോൾ പി എസ് സി ഒരേ കണക്കുള്ള അല്ലെങ്കിൽ ഓരോ ഉത്തരം വരുന്ന രണ്ട് ചോദ്യങ്ങൾ അടുത്തടുത്ത് കൊടുക്കുമോ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ നമുക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് മിക്കപ്പോഴും തെറ്റിപ്പോണത് റാങ്കും ബേക്കും ചോദ്യങ്ങളായിരിക്കില്ല, വെറും സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും. ഈ സിമ്പിളായിട്ടുള്ള ചോദ്യം ചിലർക്ക് വളരെ പുച്ഛമായിരിക്കും. കാരണം അറിയാമല്ലോ, കാരണം ഇത്രയും സിമ്പിളായ ചോദ്യങ്ങളാണോ ചോദിച്ചത് നമ്മൾ വിചാരിച്ചു. പക്ഷേ ഗ്യാലറിയിൽ നിന്ന് കളി കാണും പോലെയല്ല എക്സാം ഹാളിൽ ഇരുന്ന് പരീക്ഷ എഴുതുന്നത്. കാരണം അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് എങ്ങനെ ആ ഒരു 1.5 മണിക്കൂർ നമ്മളെങ്ങനെ ആ ഒരു എക്സാമിനെ അഭിമുഖീകരിക്കുന്നത്, അല്ലെങ്കിൽ ആ സമയം നമ്മളെങ്ങനെ വിനിയോഗിക്കുന്നു, ആ സമയത്ത് നമ്മളെങ്ങനെ ചിന്തിക്കുന്നു എന്നതിനെ ആസ്പദമാക്കിയാണ് കാര്യങ്ങളിരിക്കുന്നത്. അപ്പോൾ ആ ഒരു മൈൻഡോട് കൂടി ഉദ്യോഗാർത്ഥികളുടെ അഭിപ്രായം നമുക്ക് അറിയാനാണ് നമ്മളിവിടെ നിൽക്കുന്നത്. പിന്നെ നമുക്ക് എക്സാം കഴിഞ്ഞിറങ്ങുമ്പോൾ പല വിദ്യാർത്ഥികളും പല അഭിപ്രായങ്ങൾ പറയും. കാരണം എനിക്ക് എക്സാം വളരെ എളുപ്പമായിരുന്നു, എനിക്ക് പാടായിരുന്നു. അതിന് കാരണം ചിലപ്പോൾ അവർ 50 ക്വസ്റ്റ്യൻ എഴുതാൻ വന്നിട്ട് അവർക്ക് 60 ക്വസ്റ്റ്യൻ എഴുതാൻ പറ്റിയെങ്കിൽ അവർക്ക് എളുപ്പമാണെന്ന് പറയും. എന്നാൽ 50 ക്വസ്റ്റ്യൻ എഴുതാൻ വന്നിട്ട് 40 ക്വസ്റ്റ്യൻ എഴുതിയുള്ളെങ്കിലോ അവൻ പാടാന്ന് പറയും. കഴിഞ്ഞ 2 പരീക്ഷകളിൽ നോക്കി മനസ്സിലായി എന്താണ്, ചോദ്യങ്ങൾ ആവർത്തിക്കുന്നുണ്ട്, അതുപോലെ ഉത്തരങ്ങളും ആവർത്തിക്കുന്നുണ്ട്. നമ്മൾ സിലബസിൽ ഓക്കെ ബെല്ലടിച്ചിട്ടുണ്ട്. ഇപ്പം 3:45 ഇപ്പം ഉദ്യോഗാർത്ഥികൾ വരും, നമുക്ക് അവരുടെ അഭിപ്രായം ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്. ഗുരുണ്ടായിരുന്നു ശ്രീനാരായണ ഗുരുവിനെ പറ്റി ഒരു ചോദ്യവും ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ വന്നത് ഇന്ത്യൻ നവോത്ഥാനത്തെ പറ്റി വന്നിരുന്നു. അപ്പോൾ ഇനിയുള്ള ചോദ്യങ്ങളിൽ അത് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മനുഷ്യരിൽ നോക്കുമ്പോൾ നമ്മുടെ തലച്ചോറിനെ പറ്റി ആവർത്തിച്ചിരുന്നു. തലച്ചോറിനെ പറ്റി ആവർത്തിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എടുത്തു പറയുകയാണെങ്കിൽ സെറിബെല്ലത്തെ പറ്റിയാണ് ആവർത്തിച്ചത്. ശരീരത്തിൻ്റെ തുലനാവസ്ഥ നിയന്ത്രിക്കുന്ന ഭാഗം ഏത്, അല്ലെങ്കിൽ ഫസ്റ്റ് സെയിൽ ചോദിച്ചതായിരുന്നു മദ്യം ബാധിക്കുന്ന ഭാഗം തലച്ചോറിൽ സെറിബെല്ലം. അതിൻ്റെ കറക്റ്റ് റിലേറ്റഡ് ഫാക്റ്റ് ആയിരുന്നു 2nd സ്റ്റേജിലും കണ്ടത്. അപ്പോൾ ഇത്തവണയും തലച്ചോറ് തന്നെ ആയിരിക്കും, നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഭരണഘടനയും ഒരു ഏരിയ തന്നെ വന്നിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ പാറ്റേണിലാണ് ചോദ്യങ്ങൾ പോകുന്നതെങ്കിൽ ഈ 3rd സ്റ്റേജിൽ എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അത് വളരെ സിമ്പിളായിട്ട് തോന്നുകയും കട്ട് ഓഫ് ലെവൽ അവർക്ക് അല്പം കൂടാനും ആദ്യ സ്റ്റേജിൽ എഴുതിയവർക്ക് കുറയാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇന്നത്തെ പരീക്ഷ ആൻസർ കീ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ടെലിഗ്രാമിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. 8 മണിക്ക് മുമ്പ് തന്നെ നമ്മൾ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. കാരണം അതിൽ പരമാവധി തെറ്റ് ഒഴിവാക്കി തന്നെ നമ്മൾ ഇടാൻ ശ്രമിക്കുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണെങ്കിൽ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇന്ന് പരീക്ഷ എഴുതിയവരാണ് എങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഇന്നത്തെ പരീക്ഷ അഭിമുഖീകരിച്ചത്, നിങ്ങൾക്ക് എന്താണ് ആ എക്സാം ഹാളിൽ ഇരുന്നപ്പോൾ തോന്നിയത്, നിങ്ങൾ എത്ര ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്തു, നിങ്ങൾക്ക് എത്രയെണ്ണം ശരിയായി എന്നുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കഴിഞ്ഞ ഫസ്റ്റ് സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജ് ആവർത്തനമായിരുന്നു. കറണ്ട് അഫയർ എത്ര കുഴപ്പമില്ലായിരുന്നു, മാത്സ് സിമ്പിൾ ആയിരുന്നു. പഴയതിന്റെ അതേ ആവർത്തി തന്നെ ഇപ്പോഴും വന്നു, മാറ്റൊന്നുമില്ല. ഓക്കെ ഓക്കെ, താങ്ക് യു. എക്സാം ഉണ്ടായിരുന്നു, എക്സാം കൊള്ളായിരുന്നു. നവോത്ഥാനം എന്തായിരുന്നു? നവോത്ഥാനം ചോദിച്ചപ്പോ ഓക്കെ ഓക്കെ. മാത്സ് ഉണ്ടായിരുന്നു, കഴിഞ്ഞ തവണ അതേ പാട്ട് തന്നെയായിരുന്നു. അതെ, പറയാം. ഓക്കെ, കറണ്ട് അഫയറോ? കറണ്ട് അഫയർസ് കഴിഞ്ഞ തന്നെ, പാറ്റേൺ സെയിം ആയിരുന്നു. ഓക്കെ ഓക്കെ, ടഫാണ്. താരതമ്യം മാത്സ് ആയിരുന്നു പാട്. ഓക്കെ, താങ്ക് യു. എത്ര ദിവസം എഴുതാൻ പറ്റി? 70. ഓക്കെ ഓക്കെ, എളുപ്പമായി. മാത്സ് ആയിരുന്നു, ജി കെ ആയിരുന്നു. ജി കെ ആയിരുന്നു കുറച്ച്. ഓക്കെ, ജി കെ തന്നെ അറ്റൻഡ് ചെയ്തു. മൊത്തം എത്ര അറ്റൻഡ് ചെയ്തു? സ്കൂളിന്റെ അടുത്ത് ബസ് വന്ന് എല്ലാവരും ബസ്സിൽ കയറി പോകാൻ നിൽക്കുകയാണ് തിരക്ക് കാരണം. എത്ര എണ്ണം ചെയ്തു? എത്ര ദിവസം ചെയ്തു? ഓർമ്മയില്ല, ഒരു 10.5 എണ്ണം. ഓക്കെ, ഫസ്റ്റ് എക്സാം ആയിരുന്നു. പാർട്ട് 1 പാർട്ട് 2 എക്സാം നോക്കിയായിരുന്നു, കണ്ടിരുന്നു. എങ്ങനെയുണ്ട് എക്സാം? വലിയ ടഫ് ഇല്ലായിരുന്നു, വലിയ എളുപ്പമില്ല. അങ്ങനെ ഫസ്റ്റ് പാർട്ട് 1 പാർട്ട് 2 എക്സാം അത് വെച്ച് നോക്കുമ്പോൾ എങ്ങനെയായിരുന്നു?
ഇത് ഇച്ചിരി എളുപ്പമായിരുന്നു തോന്നുന്നു. അതിന് തനി ആവർത്തനം ഇത് ഒരു കണക്ട് ചെയ്ത് ഇപ്പം മുകളിൽ ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ അത് താഴെ അത് കണക്ട് ചെയ്ത് ആണ് എക്സാം വരുന്നത്. സെയിം പാർട്ടി തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സെയിം പാർട്ടി തന്നെ കണ്ടിന്യൂ ആണ്. നവോത്ഥാനത്തിൽ വന്നണക്ക്. ആ അതെ. ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ മാത്സ് കണ്ടായിരുന്നു. ഓ മാത്സ് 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 അത്യാവശ്യം എളുപ്പമായിരുന്നു. മെന്റലബിലിറ്റിയോ? മെന്റലബിലിറ്റി കുഴപ്പമില്ലേ, നമുക്ക് അത്യാവശ്യം കണക്ക് കൂട്ടാവുന്നേ ഉള്ളായിരുന്നു. കറണ്ട് അഫയർ എങ്ങനെയായിരുന്നു? കറണ്ട് അഫയർ എളുപ്പമായിരുന്നു. കേരള നവോത്ഥാനത്തിന് ആരൊക്കെ വന്നായിരുന്നു? കേരള കൂടുതലായിട്ട് ഒരു 1920-30 ആ സമയത്ത് നടന്ന കാര്യങ്ങളാണ് അവിടുന്ന് കൂടുതൽ വരുന്നത്. അത് കണക്ട് ചെയ്താണ് കൂടുതൽ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ ഓക്കെ. എത്ര ദിവസം അറ്റൻഡ് ചെയ്യാൻ പറ്റി? ഞാൻ ഒരു 80. ഓക്കെ ഓക്കെ. മാത്സ് എത്ര എഴുതി? മാത്സ് ഒരു 5. എല്ലാം കണക്കൂട്ടിലാണ്. ആ ഓക്കെ ഓക്കെ. 75 അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സ്റ്റേജ് 1 സ്റ്റേജ് 2 ആവർത്തനം ഉണ്ടായിരുന്നു. സ്റ്റേജ് 3 അങ്ങനെ തന്നെയാണോ? സ്റ്റേജ് 3-ക്കകത്ത് മാത്സിൻ്റെ ഒരു ഡിവിസിബിലിറ്റി ഒക്കെ അത് തന്നെ വന്ന് 12 തന്നെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ കറണ്ട് അഫയേഴ്സ് പൊതുവെ നിലവാരം പുലർത്തി. കഴിഞ്ഞ കറണ്ട് അഫയറിന് ആവർത്തനം ഉണ്ടായിരുന്നു. ന്യൂയോർക്ക് ഉണ്ടായിരുന്നു. അത് തന്നെ അതേപോലെ ഒക്കെ തന്നെ. എന്നാലും വലിയ കുഴപ്പമില്ലായിരുന്ന എൻ്റെ അഭിപ്രായം. ഏറ്റവും എളുപ്പമുള്ളത് മാത്സ് ആണോ അതോ മാത്സിന് സമയം? മാത്സ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ അതിനകത്ത് ഒരു ബോട്ട് ആൻഡ് സ്ട്രീമിന്റെ ഒരു ഭാഗം ഒക്കെ കയറി വന്നിട്ടുണ്ട്. അത് സിലബസിൽ ഇല്ലാത്തതായിരുന്നു. പിന്നെ പൊതുവെ ഒരു അല്പം ഇച്ചിരി സമയമെടുത്ത് ചെയ്യണം. പെട്ടെന്ന് ഒറ്റ ഇതിൽ പെർസെന്റേജ് എന്നൊക്കെ ആ രീതിയിൽ അടുത്താണ് ചോദിച്ചേക്കുന്നത്. കഴിഞ്ഞ തവണ ഇതുപോലെ ആയിരുന്നു. ജി കെ എത്ര ഉണ്ടായിരുന്നു? ജി കെ ഒരു 43 ആണ് തോന്നുന്നു. കറക്റ്റ് ആയിട്ട് അങ്ങോട്ട് ഇല്ല, പുറത്തോട്ട് ഒരു 75 ആണ്. മാത്സ് ഒരു 14-15. കഴിഞ്ഞ ഉത്തരം ഇല്ലാത്ത ഫസ്റ്റ് സ്റ്റേജിലും സെക്കൻഡ് സ്റ്റേജിലും. പക്ഷേ ആൻസറിനകത്ത് മിസ്റ്റേക്ക് ഉള്ളതായിട്ടുള്ള ഒരു ഇത് തോന്നുന്നുണ്ട് കേട്ടോ. 1-2 എണ്ണത്തിനകത്ത് അങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ നമുക്ക് അറിയത്തില്ല നമ്മൾ ചെയ്ത തെറ്റാണോ അറിയത്തില്ല. ഫസ്റ്റ് സ്റ്റേജിലും സെക്കൻഡ് സ്റ്റേജിലും ആവർത്തനം ഉണ്ടായിരുന്നു. ഇപ്പൊ ചോദിച്ചപ്പോൾ തേർഡ് സ്റ്റേജിലും ആവർത്തനം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഒരു എണ്ണത്തിന് തന്നെ സബ് ആയിട്ട് വരുന്നത് ആവർത്തനം ഉണ്ടായിരുന്നു. കറണ്ട് അഫയേഴ്സ് മികച്ച നടൻ ഏതാന്ന് ചോദിച്ചെങ്കിൽ ഇപ്പൊ മികച്ച നടിയാ ചോദിച്ചത്. അങ്ങനെയാണ് നമ്മൾ അതുമായിട്ട് സബ് ആവർത്തനങ്ങൾ വരുന്നത്. ന്യൂയോർക്ക് ഫിലിം ഫെസ്റ്റിവൽ ആവർത്തിച്ചത്. അതിന്റെ നടിയാണ് ആവർത്തിച്ചത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഏകദേശം അറ്റൻഡ് ചെയ്യാൻ പറ്റിയ തീരെ സമയം തികഞ്ഞില്ല. പ്രത്യേകിച്ച് നമ്മൾ വാച്ച് കൊണ്ട് കയറാത്തതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റുന്നില്ല എത്ര സമയം എത്ര ആയി. ടീച്ചേഴ്സ് 3 മണിക്ക് അത് ബെല്ലടിച്ചപ്പോ ഏകദേശം ചിലരൊക്കെ മാത്സ് തുടങ്ങിയിട്ടേ ഉള്ളായിരുന്നു. അങ്ങനെ ചെറിയ പ്രോബ്ലം. അതുപോലെ തന്നെ മാത്സ് കഴിഞ്ഞ മാത്സ് നോക്കിയപ്പോഴേ 2 ഫസ്റ്റ് സ്റ്റേജിലും സെക്കൻഡ് സ്റ്റേജിലും ഉത്തരം ഇല്ലാത്ത ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സിലബസ് ഇല്ലാത്ത ഒരു വോട്ടാൻ സ്ട്രീം എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അത് ചെയ്യാൻ പറ്റിയായിരുന്നോ? അത് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. എനിക്ക് 15 എണ്ണം അറ്റൻഡ് ചെയ്ത്, അതിൽ 1 എണ്ണം ആൻസർ ഇല്ലാത്ത ആയതുകൊണ്ടില്ല. ബാക്കി 4 എണ്ണം ഞാൻ ചെയ്തില്ല. അതിനകത്ത് 1 എണ്ണമാണ് ഇത്. ഓക്കെ ഓക്കെ. ചെയ്യാത്തെന്ന് ചോദിച്ചാൽ നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ. പക്ഷേ ചെയ്ത് ഒത്തിരി സമയം വേസ്റ്റ് ആവുന്നുണ്ട്. അപ്പൊ ഞാൻ അതിട്ടിട്ട് എനിക്ക് അറിയാവുന്നതൊക്കെ അറ്റൻഡ് ചെയ്തു. പക്ഷെ അപ്പോഴത്തേക്കും ടൈം കഴിഞ്ഞു. അറ്റൻഡ് ചെയ്തില്ല. കഴിഞ്ഞ ഫസ്റ്റ് സ്റ്റേജിലും സെക്കൻഡ് സ്റ്റേജിലും നമ്മുടെ ദേശീയ പാതകൾ ആവർത്തിച്ചായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നത് പോലെ ഇല്ലായിരുന്നു. ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഒരു ക്വസ്റ്റ്യൻ ദേശീയ ആവർത്തനം തന്നെയായിരുന്നു. ഒരു 90% ആവർത്തനമായിരുന്നു. ഇവിടെ ഒക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിൽ അത് അത് എഴുതിയവർക്ക് ഒരു 90% അറ്റൻഡ് ചെയ്യാൻ സൂപ്പർ ആയിരുന്നു. അത് പഠിച്ച് എന്തായാലും അത് കഴിഞ്ഞ ക്വസ്റ്റ്യൻ നോക്കിയിട്ടായിരിക്കും ഇപ്രാവശ്യം വരുന്നത്. അപ്പൊ ഏകദേശം അതേ ഒരു മോഡൽ തന്നെ ആയിരിക്കും നമ്മൾ മനസ്സിൽ കണ്ടോണ്ട്. ഏകദേശം അത് തന്നെ ആയിരുന്നു ക്വസ്റ്റ്യനും. ഒരു 60-65 ആയിരിക്കും എന്തായാലും കട്ട് ഓഫ്. പ്രിപ്പയർ ചെയ്യുന്ന ആളല്ലോ. സിലബസിന്റെ പുറത്തുനിന്ന് പറഞ്ഞ വന്ന് പറഞ്ഞിരുന്നു ഒരു ബോട്ട് ആൻഡ് സ്ട്രീം അത് എഴുതാൻ പറ്റിയായിരുന്നു. സിലബസ് ഇല്ലാതെ പഠിച്ചില്ല. പിന്നെ കറണ്ട് അഫയേഴ്സ് ഒക്കെ എനിക്ക് പാടായിരുന്നു. ജികെയും അത്യാവശ്യം ഒക്കെ എഴുതി. അറിയാവുന്ന മാത്രമേ എഴുതി. സയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? സയൻസ് ഒക്കെ എളുപ്പമായിരുന്നു. കഴിഞ്ഞ ആവർത്തനം തന്നെ ആയിരുന്നില്ലേ? ഞാൻ ഫസ്റ്റ് എഴുതുന്നത് ആദ്യമായിട്ട്. കഴിഞ്ഞ മോഡൽ നോക്കിയില്ലായിരുന്നു? കഴിഞ്ഞ മോഡൽ നോക്കിയിട്ടില്ലായിരുന്നു. അതിന്റെ അങ്ങനത്തെ മോഡലിനെയൊക്കെ കാട്ടി അപേക്ഷിച്ച് ഇപ്പോഴത്തെ സയൻസ് ഒക്കെ എളുപ്പം ഉണ്ടായിരുന്നു. ഓക്കെ. GK-യിൽ 2-3 എണ്ണേ വിട്ടിട്ടുള്ളൂ. ബാക്കി 75. പഠിക്കുന്നു ഞാനിപ്പം 3 കൊല്ലമായിട്ടാണ് കോച്ചിങ്. അപ്പൊ എന്തായാലും കഴിഞ്ഞ 2 എക്സാം നോക്കി കാണും. അത് വെച്ച് നോക്കുമ്പോ ഇത് എങ്ങനെ ഉണ്ടായിരുന്നു? ഈസി ആയിരുന്നു. ഇന്നത്തെ ക്വസ്റ്റ്യൻ അത് നോക്കിയതുകൊണ്ടാണ് ഈസി ആയിട്ട് തോന്നിയത്. അതെ അതെ. രണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഇപ്പോൾ സയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? സയൻസ് കുറച്ച് ടഫ് ആയിരുന്നു എനിക്ക് തോന്നി. പക്ഷെ എന്നാലും ഒരുപാട് ടഫ് ഒന്നും അല്ല. സയൻസിന് ആവർത്തനം ഉണ്ടായിരുന്നു. ആ ആവർത്തനം സയൻസിനല്ല, നമ്മുടെ GK-ക്ക് ഉണ്ടായിരുന്നു.
മാത്സിന് ആവർത്തനം ഉണ്ടായിരുന്നു? മാത്സിന് ആവർത്തനം ഇല്ലായിരുന്നു. കറണ്ട് അഫയറിൽ ആ മാത്സിന് ഒരു ക്വസ്റ്റ്യൻ ആവർത്തനം ഉണ്ടായിരുന്നു. സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിച്ചത്. പുറത്തുനിന്ന് വന്ന് പറഞ്ഞത് ഒരു ബോട്ടാം സ്ട്രീമിന്റെ ചോദ്യം. അതെ അതെ, പുറത്തുനിന്ന്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കറണ്ട് അഫയറിൽ ഫിലിം അവാർഡും ആവർത്തനമാണെന്ന് പറഞ്ഞിരുന്നു. അതെ, ആവർത്തനമാണ്. ഓക്കെ, പിന്നെ അതുപോലെ പക്ഷേ അതിനകത്ത് ഇത് ഈ പ്രാവശ്യം ചോദിച്ചിരിക്കുന്ന നടിയുടെ പേരാണ്. കഴിഞ്ഞ പ്രാവശ്യം ന്യൂയോർക്ക് ഫിലിം ഫെസ്റ്റിവൽ. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് എക്സാമ്പിലും നമുക്ക് ബയോളജിൽ നിന്ന് എടുത്തു വന്നൊരു ചോദ്യമായിരുന്നു തലച്ചോറ് തലാമസ് എടുത്തു പോയി. ഇത്തവണയും തലാമസ് തന്നെയായിരുന്നു. അതുപോലെ തന്നെ വാഷിംഗ് പൗഡറിന്റെ അതും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ചോദ്യം തരുന്നില്ല. വാഷിംഗ് പൗഡറിൽ അടങ്ങിയിരിക്കുന്ന സംയുക്തം ഏതാണെന്നുള്ളത്. ആ ഓക്കെ, കഴിഞ്ഞ തവണ ഫസ്റ്റ് എക്സാം ചോദിച്ചു. മാഡത്തിന് എത്ര എഴുതാൻ പറ്റി? എനിക്ക് 75 എണ്ണം. 75 മാത്സ് എത്ര എഴുതാൻ ചെയ്യാൻ പറ്റി? മാത്സ് എനിക്ക് ഒരു 3 എണ്ണം ഇപ്പൊ ചെയ്യാൻ പറ്റിയില്ല. എത്ര എഴുതാൻ പറ്റി? 75. ആ രണ്ട് ചോദ്യം, ആ രണ്ട് എക്സാം എഴുതിയതുകൊണ്ടാണ് ഇത് എളുപ്പമായിട്ട് തോന്നിയത്. ഓക്കെ ഓക്കെ. സയൻസിൽ നിന്ന് ആവർത്തനം ഉണ്ടായിരുന്നു? കാര്യം കൂടി നമ്മളെ മാത്സിന്റെ എങ്ങനെ ഉണ്ടായിരുന്നു? മാത്സ് 2-3 ക്വസ്റ്റ്യൻസ് നല്ല കൺഫ്യൂഷൻ. അത് കുറച്ചൊരു ആൻസർ ഇല്ല എന്നിങ്ങനെ പറഞ്ഞിരുന്നു ചില ആൾക്കാർ. ആൻസർ ഇല്ല. പിന്നെ സിലബസിന് പുറത്തുനിന്ന് ഒരു ബോട്ടാം സ്ട്രീം വന്നിരുന്നു പറഞ്ഞായിരുന്നു, അത് എഴുതാൻ പറ്റിയായിരുന്നു? ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളെ ഉദ്യോഗാർത്ഥികളുടെ അഭിപ്രായങ്ങൾ വെച്ച് നോക്കുമ്പോൾ ചോദ്യങ്ങൾ ഫസ്റ്റ് സെക്കൻഡ് സ്റ്റേജിൽ അതുപോലെ തന്നെ ആവർത്തിച്ചുണ്ടെന്ന് മനസ്സിലായി. എല്ലാ ചോദ്യങ്ങളും ആവർത്തിച്ചെന്നാണ് പറഞ്ഞത്. നമ്മൾ ചോദ്യം ഇതുവരെ കണ്ടില്ല. പക്ഷെ അവരുടെ അഭിപ്രായത്തിൽ നിന്ന് കഴിഞ്ഞ രണ്ട് ചോദ്യങ്ങൾ എഴുതി നോക്കിയതുകൊണ്ട് അവർക്ക് ഈ ഒരു സ്റ്റേജ് 3rd stage എക്സാം വളരെ എളുപ്പമായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും താരതമ്യേന 1-2 ഘട്ടങ്ങൾ അപേക്ഷിച്ച് 2nd-3rd stage കട്ട് ഓഫ് കൂടാൻ ചാൻസ് ഉണ്ടെന്ന് നമുക്ക് ഇവിടുത്തെ നിന്ന് വിലയിരുത്താവുന്നതാണ്. കാരണം എന്തായാലും ഇത്രയും സമയം കിട്ടിയതുകൊണ്ട് അവർ ആ ഒരു ചോദ്യങ്ങൾ പഠിച്ചതിന് ശേഷമേ ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉള്ളൂ. മനസ്സിലെ ചോദ്യങ്ങൾ ആവർത്തിച്ചെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കറണ്ട് അഫെയറിൻ്റെ തനി ആവർത്തനം എന്ന് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് രാത്രി 8 മണിക്ക് തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നമ്മൾ അതിൻ്റെ ഉത്തരങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ആൻസറൊക്കെ ഇടുന്നതായിരിക്കും, നിങ്ങളെ നോക്കാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ എക്സാം നിങ്ങൾക്ക് എങ്ങനെ തോന്നി എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം അതും കൂടി രേഖപ്പെടുത്തുക. കാരണം നമുക്ക് എക്സാം എഴുതുന്ന സമയത്ത് വളരെ പാടായിട്ട് തോന്നാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. കാരണം ഈ എക്സാം അടുത്ത എക്സാമിനൊക്കെ തയ്യാറെടുക്കുന്ന ആൾക്കാർക്ക് അത് എന്താണ് നിങ്ങൾ ആ എക്സാമിൽ ഇരുന്നപ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്ന മനോഗതി, അപ്പോൾ അതൊന്നും അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മൾ ചുമ്മാ ഇപ്പോഴത്തെ നോക്കുകയാണെങ്കിൽ ഇത് ഇത്രയും സിമ്പിളായിട്ടാണോ ചോദ്യങ്ങൾ എന്നൊരു തോന്നലുണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജി കെ ലവേഴ്സ് ലേണിംഗ് ആപ്പ്, ഇറ്റ്സ് യുവർ ടേൺ.